ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പോകാൻ പോകുന്നത് ഇല്ലിക്കലിൻ്റെ അടുത്തായിട്ടുള്ള ഒരു വെള്ളച്ചാട്ടത്തേക്കാണ്. കട്ടിക്കായം വെള്ളച്ചാട്ടത്തിൽ നമ്മളിന്ന് പോകുന്നത്. ഒരു 1 ഡേ ട്രിപ്പായിട്ട് പ്ലാൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വരാൻ പറ്റിയ അടിപൊളി സ്പോട്ടാണ് ഇല്ലിക്കല്ലും കട്ടക്കായം. നമ്മളിന്ന് വരാൻ പോകുന്നത് കട്ടക്കയത്തേക്കാണ്. അത് കഴിഞ്ഞൊരു വീഡിയോക്ക് നമ്മൾ ഇല്ലിക്കലിൻ്റെ വീഡിയോ ചെയ്തായിരുന്നു. ഹലോ, ഇല്ലിക്കല്ല് വീഡിയോ നമ്മൾ ഇതിന് മുമ്പ് ഇല്ലിക്കലിന്റെ വീഡിയോ മൊത്തമായിട്ട് നമ്മൾ ചെയ്തായിരുന്നു. അതിന്റെ സെക്കൻഡ് പാർട്ട് രീതിയാണ് ഉദ്ദേശിക്കുന്നത്. ഇത് രണ്ടും ഒരുമിച്ച് വരാൻ ട്രിപ്പ് സ്ഥലമാണ്. ഇപ്പോൾ നമ്മൾ പോകുന്നത് കട്ടക്കയത്തേക്ക്. ഒറ്റ നമുക്ക് കവർ ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് ഇല്ലിക്കലും കട്ടക്കയും. അപ്പോൾ നമ്മൾ ഇനി കട്ടക്കയ വഴിയിലാണ് നിൽക്കുന്നത്. കട്ടക്കയ കാഴ്ചയ്ക്ക് പോകാം. അപ്പോൾ നമ്മൾ വന്ന വഴിയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ വന്ന വഴി ഇങ്ങനെ ചെറിയ അരുവിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെ ചെറിയ വെള്ളച്ചാട്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെ തോടാ പോകണം, ഒഴുകി പോകണം. അപ്പോൾ ഗായ്സ്, ഇതുപോലെ ഏകദേശം 200 മീറ്ററോളം നടക്കാറുണ്ട്. നടക്കാമെന്ന് വെച്ചാൽ ഇങ്ങനെ ആദ്യം ഒരു അരുവിയുടെ സൈഡിൽ നടന്നെങ്കിൽ വരും. എന്നിട്ട് പിന്നെ നമ്മളിങ്ങനെ ഒരു മല നട ഇറങ്ങുമ്പോൾ സ്പോട്ട് എടുക്കുന്നതാണ് വന്ന വഴിക്ക് ആൾക്കാർ പറഞ്ഞത്. അടിപൊളി സ്പോട്ടായിരിക്കും. നമുക്ക് ഇനി ഈ സ്പോട്ടിലേക്ക് പോകാം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കട്ടക്കായം വാട്ടർഫാളിന്റെ മുന്നിലായിട്ടാണ്. നമ്മുടെ പുറകെയാണ് കട്ടക്കായം വാട്ടർഫാൾ. ഹലോ, ഞങ്ങൾക്ക് തന്നെ ഈ സംഭവം ഇഷ്ടപ്പെട്ടു. ഒരു 1 ഡേ ട്രിപ്പ് ഒക്കെ പ്ലാൻ ചെയ്തവർക്ക് ഇല്ലിക്കല്ല് കണ്ടു കഴിഞ്ഞ് വരാൻ പറ്റിയ സ്ഥലമാണ് ഈ സംഭവം. ഇല്ലിക്കല്ല് വന്ന് കാണാൻ കാഴ്ച തീർച്ചയായും ഇവിടെ വരണം. ഹലോ, അല്ലെങ്കിൽ ഒരു ഇതായി പോകും വന്നില്ലെങ്കിൽ. കോട്ടയം ജില്ലയിലാണ്. നല്ല വെള്ളമൊക്കെ ഉണ്ട്, അടിപൊളി കാണാനൊക്കെ. കുറച്ച് നടക്കാനൊക്കെ ഉണ്ടോ? ഞാൻ സ്കൂട്ടർ നടന്നു കയറുമല്ലോ. പിന്നെ ഈ സ്ഥലത്ത് ലൊക്കേഷൻ നമ്മൾ ഡിസ്കസ് ചെയ്തേക്കാം. തീർച്ചയായിട്ടും ഒരുപാട് വന്നില്ലെങ്കിൽ ഒരു ഇതായി പോകും. വന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് ഈ സംഭവം ഇഷ്ടപ്പെട്ടു. നിങ്ങൾ എല്ലാവരും വരേണ്ട കാഴ്ചയാണിത്. 1-2 മണിക്കൂർ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ അടിപൊളി സ്ഥലമാട്ടോ. ഇറങ്ങേണ്ടവർക്ക് ഇറങ്ങാം, ജീവനെ കൊതുകെ ഇറങ്ങാണ്ടിരിക്കുക. എനിക്ക് പറയാവുള്ളൂ. നല്ല വെള്ളം കണ്ട് ഇറങ്ങാൻ പോയാൽ ആളെ കെട്ടി പോകും. അത് എനിക്കുള്ളൂ. എനിക്കൊരു ജീവനെ കൊതുകൾ ഞാൻ ഇറങ്ങില്ല. വേറെ സാധാരണ വെള്ളച്ചാടി ഇപ്പോൾ ഞാനായിരിക്കും. ഞാനും മഴ കഴിക്കും. പിന്നെ ഞാൻ ചാടിയില്ല. ഒരു ധൈര്യക്കുറച്ച് കാണാൻ അവിടെ ചാടിയില്ല. അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ ധൈര്യമുള്ളവർക്കെന്നല്ല, ഒരു കോൺഫിഡൻസ് ഉള്ളതൊന്നും ചാടാം. എനിക്ക് പിന്നെ ഒരു തോന്നിയില്ല ചാടാൻ വേണ്ടി. അല്ല ചാടിയെ വേറെ ഒരു ഭീകര ലുക്ക് തന്നെയാണ്. ഈ ലുക്ക് തന്നെയാണ്. പക്ഷേ അടിപൊളി സ്ഥലമാണ്. ഇപ്പൊ വരാൻ പറ്റിയ സമയമാണ്. നല്ല വെള്ളമാണ്, പക്ക ക്ലിയർ വെള്ളം അത്യാവശ്യം ഉള്ളൂ. പിന്നെ മഴക്കാലത്ത് വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നല്ല വെള്ളം കാര്യമായിരിക്കും. പിന്നെ അപകടം കൂടുമായിരിക്കും. വേറെ ഇത്രയും പറഞ്ഞ് ഞങ്ങൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇപ്പൊ വീഡിയോ മൊത്തമായിട്ട് കാണുക. അപ്പോൾ ഇതിന് മുമ്പിട്ട് വീഡിയോ എനിക്ക് ഇഷ്ടപ്പെട്ടു തോന്നുന്നു. അടുത്ത വീഡിയോ കേട്ട് ഓട്ടോ ബൈ.